മഞ്ഞപ്പിത്തം പടർന്നു പിടിച്ച തൃശൂർ എഞ്ചിനീയറിംഗ് കോളേജിൽ പരിഹാര മാർഗവുമായി സർക്കാർ. വെള്ളം ശുദ്ധീകരിക്കാനും സ്ഥിരമായ സുരക്ഷാ സംവിധാനമൊരുക്കാനും നടപടിയെടുക്കും. മന്ത്രി വി എസ് സുനിൽകുമാർ സ്ഥലം സന്ദർശിച്ചു. കഴിഞ്ഞ 3 മാസമായി മഞ്ഞപ്പിത്ത ഭീതിയിലാണ് തൃശൂർ സർക്കാർ എഞ്ചിനീയറിംഗ് കോളേജിലെ വിദ്യാർത്ഥികൾ. ഹോസ്റ്റലിൽ താമസിക്കുന്ന 400-ലേറെ കുട്ടികൾക്കും ക്വാർട്ടേഴ്സിൽ കഴിയുന്ന ജീവനക്കാരടക്കം 18 പേർക്കും രോഗം പിടിപെട്ടു. തുടർച്ചയായ വർഷങ്ങളിൽ പ്രശ്നം ശ്രദ്ധയിൽപ്പെട്ടിട്ടും നടപടിയുണ്ടാകുന്നില്ലെന്ന വിദ്യാർത്ഥികളുടെ പരാതിയെ തുടർന്നാണ് മന്ത്രി വി എസ് സുനിൽകുമാർ കോളേജിലെത്തിയത്. ദുരന്ത നിവാരണ അതോറിറ്റിയുടെ സഹായം ഉപയോഗിച്ച് കോളേജിലെ മുഴുവൻ കിണറുകളും ശുദ്ധീകരിക്കും. ഹോസ്റ്റലിൽ താമസിക്കുന്ന കുട്ടികളെ താൽക്കാലികമായി മാറ്റിപ്പാർപ്പിക്കും. അടുത്ത അധ്യയന വർഷത്തിനുള്ളിൽ സുരക്ഷിതമായ സാഹചര്യം ഒരുക്കുമെന്നും മന്ത്രി വി എസ് സുനിൽകുമാർ അറിയിച്ചു. ഇനി മേലിൽ ഇവിടുത്തെ കുട്ടികൾക്ക് ഹെപ്പറ്റൈറ്റിസ് അല്ലെങ്കിൽ അങ്ങനെയുള്ള പകർച്ചവ്യാധികൾ വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ, പിന്നെ സ്ഥിരമായിട്ട് ഇവിടെ ഒരു 24 മണിക്കൂർ പ്രവർത്തിക്കുന്ന ഒരു ക്യാൻറ്റീൻ, പിന്നെ ഒരു വാട്ടർ ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് നമുക്ക് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നമുക്ക് തന്നെ ബീച്ചിൽ നിന്നുള്ള വെള്ളം ഇവിടുത്തെ വാട്ടർ റിസോഴ്സും ഒരുമിച്ച് വരുന്ന സ്ഥലത്ത് ഒരു കോമൺ ഒരു ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് സ്ഥാപിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. കോളേജിലെ വൃത്തിഹീനമായ കിണറും സമീപത്തെ സെപ്റ്റിക് ടാങ്കും മന്ത്രി ആരോഗ്യ പ്രവർത്തകരോടൊപ്പമെത്തി പരിശോധിച്ചു. അടുത്ത അധ്യയന വർഷം മുതൽ മുഴുവൻ കുട്ടികൾക്കും പ്രതിരോധ കുത്തിവയ്പ് എടുക്കുമെന്ന് കോളേജ് പ്രിൻസിപ്പൽ അറിയിച്ചിരുന്നു. പ്രശ്നത്തിന് ഇതോടെ പരിഹാരമാകുമെന്നാണ് വിദ്യാർത്ഥികൾ കരുതുന്നത്. ഏഷ്യാനെറ്റ് ന്യൂസ്, തൃശൂർ.